നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പരശുരാമൻ സൃഷ്ടിച്ച കേരളം വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെയുള്ള ഭൂപ്രദേശമായിരുന്നു. പരശുരാമൻ 108 ശിവക്ഷേത്രങ്ങളിലാണ് പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. എന്നാൽ കാലാന്തരത്തിൽ കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ ഇതിൽ 105 ക്ഷേത്രങ്ങൾ മാത്രമാണ് ഇന്ന് കേരളത്തിലുള്ളത്. 2 ക്ഷേത്രങ്ങൾ കർണാടകയിലും 1 തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലുമാണ് നിലകൊള്ളുന്നത്. ഈ 108 അതിപുരാതനവും പ്രസിദ്ധവുമായ ശിവക്ഷേത്രങ്ങൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം, രവീശ്വരം ശിവക്ഷേത്രം കൊടുങ്ങല്ലൂർ തൃശൂർ, ശുചീന്ദ്രം സ്ഥാണുമാലയ പെരുമാൾ ക്ഷേത്രം ശുചീന്ദ്രം കന്യാകുമാരി തമിഴ്നാട്, ചൊവ്വര ചിദംബരേശ്വര ക്ഷേത്രം ആലുവ എറണാകുളം, മാത്തൂർ ശിവക്ഷേത്രം തൃശൂർ ജില്ല, തൃപ്രങ്ങോട്ട് ശിവക്ഷേത്രം മലപ്പുറം, മുണ്ടൂർ ശിവക്ഷേത്രം തൃശൂർ, തിരുമാന്താംകുന്ന് ക്ഷേത്രം അങ്ങാടിപ്പുറം മലപ്പുറം, ചൊവ്വല്ലൂർ ശിവക്ഷേത്രം ഗുരുവായൂർ തൃശൂർ, മുടിക്കോട് ശിവക്ഷേത്രം പാണഞ്ചേരി തൃശൂർ, അന്നമനട മഹാദേവ ക്ഷേത്രം തൃശൂർ, തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം മാന്നാർ ആലപ്പുഴ, പുരമുണ്ടേക്കാട്ട് മഹാദേവ ക്ഷേത്രം എടപ്പാൾ മലപ്പുറം, അവന്നൂർ ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം തൃശൂർ, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഉടുപ്പി ജില്ല കർണാടകം, തിരുമംഗലം മഹാദേവ ക്ഷേത്രം ഏങ്ങണ്ടിയൂർ തൃശൂർ, തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം എറണാകുളം, വെള്ളൂർ പെരുന്തട്ട മഹാദേവ ക്ഷേത്രം കോട്ടയം, അഷ്ടമംഗലം മഹാദേവ ക്ഷേത്രം തൃശൂർ, ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രം മാള എറണാകുളം, കൈനൂർ മഹാദേവ ക്ഷേത്രം തൃശൂർ, ഗോകർണം മഹാബലേശ്വര ക്ഷേത്രം കർണാടകം, എറണാകുളം ശിവക്ഷേത്രം, പാഴൂർ പെരുംതൃക്കോവിൽ ക്ഷേത്രം പിറവം എറണാകുളം, അടാട്ട് മഹാദേവ ക്ഷേത്രം തൃശൂർ, പരിപ്പ് മഹാദേവ ക്ഷേത്രം കോട്ടയം, ശാസ്തമംഗലം മഹാദേവ ക്ഷേത്രം തിരുവനന്തപുരം, പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രം എടപ്പാൾ മലപ്പുറം, തൃക്കൂർ മഹാദേവ ക്ഷേത്രം തൃശൂർ, പാലൂർ മഹാദേവ ക്ഷേത്രം തത്തമംഗലം പാലക്കാട്, നെട്ടൂർ മഹാദേവ ക്ഷേത്രം വൈറ്റില എറണാകുളം, വൈക്കം മഹാദേവ ക്ഷേത്രം കോട്ടയം, രാമേശ്വരം മഹാദേവ ക്ഷേത്രം കൊല്ലം, അമരവിള രാമേശ്വരം മഹാദേവ ക്ഷേത്രം തിരുവനന്തപുരം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കോട്ടയം, ചെമ്മന്തിട്ട മഹാദേവ ക്ഷേത്രം തൃശൂർ, ആലുവ മണപ്പുറം മഹാദേവ ക്ഷേത്രം എറണാകുളം, തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം പട്ടാമ്പി പാലക്കാട്, വേളൂർവട്ടം മഹാദേവ ക്ഷേത്രം ചേർത്തല ആലപ്പുഴ, കല്ലാറ്റുപുഴ മഹാദേവ ക്ഷേത്രം തൃശൂർ, തൃക്കുന്ന് മഹാദേവ ക്ഷേത്രം കാഞ്ഞാണി തൃശൂർ, ചെറുവത്തൂർ മഹാദേവ ക്ഷേത്രം കുന്നംകുളം തൃശൂർ, പൂങ്കുന്നം ശിവക്ഷേത്രം പൊങ്ങണം തൃശൂർ, തൃക്കപാലീശ്വരം മഹാദേവ ക്ഷേത്രം നിരണം പത്തനംതിട്ട, തൃക്കപാലം മഹാശിവക്ഷേത്രം കാടാച്ചിറ പെരളശ്ശേരി കണ്ണൂർ, നാദാപുരം ഇരിങ്ങണ്ണൂർ ശിവക്ഷേത്രം കോഴിക്കോട്, അവിട്ടത്തൂർ ശിവക്ഷേത്രം തൃശൂർ, പനയന്നാർക്കാവ് ക്ഷേത്രം പരുമല മാന്നാർ ആലപ്പുഴ, ആനന്ദവല്ലീശ്വരം ക്ഷേത്രം കൊല്ലം, കാട്ടകാമ്പൽ ശിവക്ഷേത്രം കുന്നംകുളം തൃശൂർ, കൊണ്ടാഴി തൃത്തളി ക്ഷേത്രം പഴയന്നൂർ തൃശൂർ, പേരകം മഹാദേവ ക്ഷേത്രം ചാവക്കാട് തൃശൂർ, ചക്കംകുളങ്ങര ആദംപള്ളി മഹാദേവ ക്ഷേത്രം തൃപ്പൂണിത്തുറ എറണാകുളം, വീരാണിമംഗലം മഹാദേവ ക്ഷേത്രം വടക്കാഞ്ചേരി തൃശൂർ, ചേരാനെല്ലൂർ മഹാദേവ ക്ഷേത്രം അങ്കമാലി എറണാകുളം, മണിയൂർ മഹാദേവ ക്ഷേത്രം മങ്കട മലപ്പുറം, തളി ശിവക്ഷേത്രം കോഴിക്കോട്, കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രം കോട്ടയം, കൊടുങ്ങല്ലൂർ കീഴ്ത്തളി ശിവക്ഷേത്രം തൃശൂർ, തളിക്കോട്ട മഹാദേവ ക്ഷേത്രം താഴത്തങ്ങാടി കോട്ടയം, കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം തൃശൂർ, ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം വഞ്ചിയൂർ തിരുവനന്തപുരം, തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം കൊടുങ്ങല്ലൂർ തൃശൂർ, പടനായർ കുളങ്ങര മഹാദേവ ക്ഷേത്രം കരുനാഗപ്പള്ളി കൊല്ലം, തൃച്ചാറ്റുകുളം മഹാദേവ ക്ഷേത്രം പാണാവള്ളി ആലപ്പുഴ, ആലത്തൂർ പൊക്കുന്നിയപ്പൻ ക്ഷേത്രം പാലക്കാട്, കൊട്ടിയൂർ ശിവക്ഷേത്രം കണ്ണൂർ, തൃപ്പാളൂർ മഹാദേവ ക്ഷേത്രം പാലക്കാട്, പെരുന്തട്ട മഹാദേവ ക്ഷേത്രം ഗുരുവായൂർ തൃശൂർ, തൃത്താല മഹാദേവ ക്ഷേത്രം പാലക്കാട്, തിരുവാറ്റ മഹാശിവക്ഷേത്രം തിരുവല്ല പത്തനംതിട്ട, വാഴപ്പള്ളി മഹാദേവ ക്ഷേത്രം ചങ്ങനാശ്ശേരി കോട്ടയം, ചങ്ങംകുളങ്ങര മഹാദേവ ക്ഷേത്രം കൊല്ലം, അഞ്ചുമൂർത്തിമംഗലം ക്ഷേത്രം ആലത്തൂർ പാലക്കാട്, തിരുനക്കര മഹാദേവ ക്ഷേത്രം കോട്ടയം, കുടുംബ് മഹാദേവ ക്ഷേത്രം ചിറ്റൂർ പാലക്കാട്, അഷ്ടമിച്ചിറ മഹാദേവ ക്ഷേത്രം തൃശൂർ, പട്ടണക്കാട് മഹാദേവ ക്ഷേത്രം ആലപ്പുഴ,
ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം ആലുവ എറണാകുളം. കിള്ളിക്കുരിശിമംഗലം മഹാദേവ ക്ഷേത്രം പാലക്കാട്. പുത്തൂർ മഹാദേവ ക്ഷേത്രം കരിവെള്ളൂർ കണ്ണൂർ. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം ആലപ്പുഴ. സോമേശ്വരം മഹാദേവ ക്ഷേത്രം പാമ്പാടി തൃശൂർ. വെങ്ങാനെല്ലൂർ തിരുവീമ്പിലപ്പൻ ക്ഷേത്രം ചേലക്കര തൃശൂർ. കൊട്ടാരക്കര പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രം കൊല്ലം. കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം മാവേലിക്കര ആലപ്പുഴ. പാലയൂർ മഹാദേവ ക്ഷേത്രം ചാവക്കാട് തൃശൂർ. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം കണ്ണൂർ. നെടുമ്പുര കുലശേഖര നെല്ലൂർ ശിവക്ഷേത്രം ചെറുതുരുത്തി തൃശൂർ. മണ്ണൂർ മഹാദേവ ക്ഷേത്രം കൊയിലാണ്ടി കോഴിക്കോട്. തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം തിരുനെല്ലി വയനാട്. ശൃംഗപുരം മഹാദേവ ക്ഷേത്രം കൊടുങ്ങല്ലൂർ തൃശൂർ. കരിവെള്ളൂർ മഹാദേവ ക്ഷേത്രം കണ്ണൂർ. മമ്മിയൂർ മഹാദേവ ക്ഷേത്രം ഗുരുവായൂർ തൃശൂർ. പറമ്പുന്തളി മഹാദേവ ക്ഷേത്രം മുല്ലശ്ശേരി തൃശൂർ. തിരുനാവായ മഹാദേവ ക്ഷേത്രം തൃശൂർ. കാഞ്ഞിരമറ്റം മഹാദേവ ക്ഷേത്രം തൊടുപുഴ ഇടുക്കി. നാൽപ്പത്തെണ്ണീശ്വരം മഹാദേവ ക്ഷേത്രം പാണാവള്ളി ആലപ്പുഴ. കോട്ടപ്പുറം മഹാദേവ ക്ഷേത്രം തൃശൂർ. മുതുവറ മഹാദേവ ക്ഷേത്രം തൃശൂർ. വെളപ്പായ മഹാദേവ ക്ഷേത്രം തൃശൂർ. ചേന്നമംഗലം കുന്നത്തളി ക്ഷേത്രം എറണാകുളം. തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം മലപ്പുറം. പെരുവനം മഹാദേവ ക്ഷേത്രം ചേർപ്പ് തൃശൂർ. തിരുവാലൂർ മഹാദേവ ക്ഷേത്രം ആലങ്ങാട് ആലുവ എറണാകുളം. ചിറയ്ക്കൽ മഹാദേവ ക്ഷേത്രം അങ്കമാലി എറണാകുളം. കുടപ്പനക്കുന്ന് കുന്നത്ത് മഹാദേവ ക്ഷേത്രം തിരുവനന്തപുരം. ഉദയംപേരൂർ ഏകാദശി പെരും തൃക്കോവിൽ ക്ഷേത്രം എറണാകുളം.